ഹലോ ഫ്രണ്ട്സ്, ടെക് ട്രാവൽ ഓട്ടോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് റിപ്പിൾ വാട്ടർഫാൾ എന്ന ഒരു വാട്ടർഫാളാണ്. ഇത് ഉള്ളത് യസൻപുരം എന്ന സ്ഥലത്താണ്, മൂന്നാറിനടുത്താണ്. അടിമാലിയിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ, മൂന്നാറിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ തന്നെയാണ് വരുന്നത് ഈ സ്ഥലത്തേക്ക്. നമ്മൾ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിൽ ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് 8 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്ക്. ഇപ്പം ഈ കാണുന്ന ഈ സ്ഥലമാണ് നമ്മൾ ചെന്ന് നിൽക്കുന്ന യസൻപുരത്തേക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ എൻട്രൻസിൻ്റെ ആ ഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്ക് ട്രിപ്പ് ജീപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കാറും കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ, വലിയ വഴി മോശമൊന്നുമല്ല. പക്ഷേ ഇഷ്ടംപോലെ ഈ ഓപ്പൺ ആയിട്ടുള്ള ജീപ്പുകൾ ഇത് കണ്ട്, ഈ കിടക്കുന്ന പോലത്തെ ജീപ്പുകളെല്ലാം അവിടെ ട്രിപ്പ് അടിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല. എന്തായാലും നല്ല ഇടുക്കി ജില്ലയിൽ സൈറ്റ് സീയിങ്ങിന് പോകുന്ന എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ റിപ്പിൾ വാട്ടർഫാൾസ്. ഇതാണ് റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ്. ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് ഡിസ്ട്രിക്ട് DTPC ആണ്, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയാണ്. ഫിഷ് പായ്ക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് വരുന്നത്. ഈ ഇടുക്കി ജില്ലയിലെ മൂന്നാറിലേക്ക് പോകുന്നവർ കൃത്യമായും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. വളരെ മനോഹരമാണ്, നല്ല അടിപൊളി സൂപ്പർ സ്ഥലം തന്നെയാണ്. ഇത് കല്ലും കൊണ്ടാണ് അതിൻ്റെ ആ എൻട്രൻസ് നമ്മളെ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നത്. അത് കല്ലാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ആ ഡിസൈനിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ അതൊന്നും അറിയത്തില്ല. എന്തായാലും പോയി മുട്ട് നോക്കാനൊന്നും ഞാൻ നോക്കിയില്ല. നല്ല അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഈ റിപ്പിൾ വാട്ടർഫാൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പോയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവിടെ പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവുകയുള്ളൂ. റിപ്പിൾ വാട്ടർഫാൾസിനെ കുറിച്ച് ഞാൻ വീഡിയോ എല്ലാം കുറേ യൂട്യൂബിലെല്ലാം നോക്കിയിരുന്നു, അധികമൊന്നും കണ്ടിട്ടില്ല. അധികം ആർക്കും തന്നെ അറിയാൻ പാടില്ലാത്തൊരു സ്ഥലം തന്നെയാണ് റിപ്പിൾ വാട്ടർഫാൾസ്. ഇവിടെ ഫീസുണ്ട്, ചെറിയൊരു ഫീസേ ഉള്ളൂ. കുട്ടികൾക്ക് 5 രൂപ, അഡൽസിന് 10 രൂപ. പിന്നെ ആൽബം ഷൂട്ടിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1000 രൂപ കൊടുക്കണം. ക്യാമറയ്ക്ക് ഏതാണ്ട് 500 രൂപ. ഞങ്ങളോട് ഇതിന് ഫീസൊന്നും മേടിച്ചില്ല കേട്ടോ. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ടത് തന്നെ. ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ സ്ഥലമാണ് ഈ യസൻപുരത്തുള്ള ഈ റിപ്പിൾ വാട്ടർഫാൾ. ഇവിടെ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു റിസോർട്ട് ഉണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. പിന്നെ എല്ലക്കല്ല്, കുഞ്ചിത്തണ്ണി, അങ്ങോട്ടേക്ക് മൂന്നാർ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ലക്ഷറീസ് ആയിട്ടുള്ള ഇഷ്ടംപോലെ റിസോർട്ടുകൾ എല്ലാം നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ ടോപ്പ് സൈഡ്. ഇവിടം സെക്കൻഡ് ഫേസായിട്ട് ഈയിടെ റിനോവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രളയമൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇവിടെ കുറേ പോർഷൻസ് എല്ലാം മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം റിനോവേറ്റ് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇഷ്ടംപോലെ പൂച്ചെടികൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപായം എന്നുള്ളൊരു ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും ഇവിടെ ഡേഞ്ചറസ് ആണ്. ഇവിടെ മദ്രാസിൽ നിന്നെങ്ങാണ്ട് വന്ന 2 എഞ്ചിനീയേഴ്സ് ഇവിടെ പോയി മരിച്ചതാണ്. മിക്കവാറും തന്നെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സെക്യൂരിറ്റി വളരെ കർശനമാക്കിയിട്ടുണ്ട്. വെള്ളമുള്ള സമയത്തൊന്നും പുഴയിലേക്ക് ഇറങ്ങാനൊന്നും സമ്മതിക്കുന്നില്ല. സെക്യൂരിറ്റി, പെണ്ണുങ്ങളൊക്കെയാണ് സെക്യൂരിറ്റീസ് ആയിട്ടൊക്കെ എല്ലാ ഭാഗങ്ങളിലും തന്നെയുണ്ട്. ഈ കാണുന്ന പോർഷനാണ് ഏറ്റവും ടോപ്പ് ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ വളരെ ശാന്തമാണ്. ആ കൈവരിക്ക് അപ്പുറത്തേക്ക് പോകാനൊന്നും സെക്യൂരിറ്റി സമ്മതിക്കുന്നില്ല. വളരെ ശാന്തമായിട്ടൊഴുകുന്ന മുതിരപ്പുഴയാറാണ് ഇത്. ഈ ആറിൻ്റെ പേര് മുതിരപ്പുഴയാർ എന്നാണ്. വളരെ അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ. പിന്നെ ഇവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ, ഡ്രിങ്ക്സ്, ഫുഡിനാകെ ഒരു ഹോട്ടലെങ്ങാണ്ട് മുകളിൽ കണ്ടുള്ളൂ. പക്ഷേ സ്നാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചേട്ടൻ്റെ ഒരു കടയുണ്ട്. വളരെ മനോഹരമായ വ്യൂസാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെ ഇതിനെക്കുറിച്ച് ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇത് വലത്തെ സൈഡിലായിട്ടാണ് അമ്പലം. ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഈ കാണുന്നതാണ് സ്നാക്സൊക്കെ വിൽക്കുന്ന കട. ഈ അമ്പലത്തിൻ്റെ അവിടെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നവർക്ക് ഭയങ്കരമായ കഷ്ടകാലവും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ ദേവപ്രശ്നം വെച്ച് ആ പ്രശ്നത്തിൽ തെളിഞ്ഞതാണ് ഇവിടെ ഒരു വിഗ്രഹം ഉണ്ടെന്നുള്ളത്. അത് ഈ ഭാഗത്ത് നിന്നാണ് അത് കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്.
അതായിട്ടാണ് ചരിത്രം ഇവിടെ പറയുന്നത്. അതിന് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല. പണ്ട് ഭയങ്കരമായ രോഗങ്ങളും അങ്ങനെയെല്ലാം വന്ന് അതിനുശേഷം ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ഒരു സ്ഥലമായിട്ട് മാറി എന്നുള്ളതാണ് ചരിത്രം എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെ ശാന്തമായിട്ടൊഴുകുന്ന മുതിരപ്പുഴയാറാണ് ഇതിൻ്റെ മുകൾ ഭാഗം. താഴേക്ക് നിന്ന് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. അവിടേക്ക് നമുക്ക് പോകാം. ഇതൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ രീതിയിലേക്ക് അടിയിൽ കളറൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇത് അടിവശം പാറയാണ് ഈ കാണുന്നത്. അവിടെ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നു, അത്രേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. ഇതിലെ കൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഇത് താഴോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് താഴത്തെ പോർഷനിലേക്ക് നമുക്ക് പോകാനുള്ള കൈവരികളൊക്കെയാണ്, നമുക്ക് നടപ്പാതയും സ്റ്റെപ്പൊക്കെയാണ് നമ്മൾ കാണുന്നത്. മൂന്നാർ ഭാഗങ്ങളിലേക്ക് വന്നിരിക്കേണ്ട എല്ലാവരും തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇത് വെള്ളമുള്ള സമയത്താണ് ഇവിടെ പോകേണ്ടത്. അത് പ്രത്യേകം പറയാം. ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സമയത്ത് തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു വ്യൂ. ഇത് നല്ല പാത്രങ്ങൾ ഇത് ഒന്നുമല്ല, താഴ്ച നിലത്തിനാണ്. അവിടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഏറ്റവും താഴെയാണ്. അതാണ് ഹൈലൈറ്റ്. ഇവിടുന്ന് നല്ല രസകരമായിട്ട് കയ്യ താഴോട്ട് പോവുകയാണ്. പിന്നെ ഇതിനടുത്തായിട്ട് തന്നെ നമ്മുടെ ഒരു ഡാമുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. അത് വളരെ രസകരമാണ്. നമ്മുടെ ഇവിടുന്ന് പൊന്മുടി ഡാമെന്ന് പറയും. പന്നിയാർകുട്ടിക്ക് അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്ന എസൻപുരം. പന്നിയാർകുട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉള്ളൂ പൊന്മുടി ഡാം. അവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. അതൊക്കെ നല്ല രസമാണ്. രാജാക്കാടേക്ക് പോകുന്ന റൂട്ടാണ്. ഇതാണ് നമ്മുടെ താഴത്തെ പോർഷനിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുകയാണിപ്പോൾ. നോക്കിക്കോണം, ആ കാണുന്നത് മുകളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഇതാണ്. നല്ല രസകരമായിട്ട് നമ്മുടെ ക്യാമറയിലേക്ക് എല്ലാം വെള്ളം കയറി വരും, ചെതറിത്തെറിക്കും. ചേട്ടന്മാരൊക്കെ അവിടെ ഒന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ ഈ സമയത്തെല്ലാം. ഇഷ്ടംപോലെ ഇതുകൊണ്ട് ആ കേട്ടോ ആ വെള്ളം ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ കാണുന്ന വീഡിയോ കാണുമ്പോൾ അവിടെ ചേർന്ന് വീഡിയോ ചേട്ടൻ അവിടെ ചേട്ടൻ്റെ കൊണ്ടായിട്ട് ചേച്ചിക്ക് ഞാൻ വീഡിയോ എടുത്തിട്ട് അത്ര ഇഷ്ടപ്പെടുത്തില്ല. ചേച്ചിയുടെ വീഡിയോ എടുക്കുന്നതൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. കണ്ടോ നോക്കി അവിടെയൊക്കെ ഈ വെള്ളം കുറവുള്ള സമയങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ താഴെ പോയിട്ട് ഇവിടെയൊക്കെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്. കുളിക്കാനൊക്കെ സമ്മതിക്കും എന്നുള്ളതാണ്. പക്ഷേ വെള്ളം കുറവുള്ള സമയം, അല്ലാതെ ഈ സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടെങ്കിലും അടുക്കാൻ പോലും പറ്റില്ല, സമ്മതിക്കുകയില്ല. ഇവിടെ എല്ലാം സെക്യൂരിറ്റിക്കാരും ഉണ്ട്. അപ്പോൾ കേട്ടോ പ്രാർത്ഥനകൾ ഇത് മിസ് ചെയ്യാൻ ഒരു കാരണവശാലും നിങ്ങളൊന്നും മിസ് ചെയ്യും. അല്ല, അടിപൊളി പ്ലേസാണ്. പക്ഷേ നമുക്ക് കാറും കൊണ്ട് പിന്നെ വേറെ അതിന് ട്രിപ്പ് ജീപ്പൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വാഹനത്തിൽ തന്നെ ചെന്നിട്ടാവുന്ന സ്ഥലമാണിത്. എന്തായാലും എല്ലാവരും പോയിരിക്കുക. വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും